ഞാനിപ്പോൾ ഉള്ളത് നോർത്ത് ഒറവിലാണ്. നോർത്ത് ഒറവിലെ ഒരു സ്പെഷ്യൽ ഐറ്റം കഴിക്കാൻ വേണ്ടി വന്നേണ്ട. അതായത് വേറെ ഒന്നുമില്ല, എഗ്ഗിൽ മുട്ടയില് സാധാരണ മുട്ട, കോഴിമുട്ട, താറാമുട്ട, പിന്നെ കാണമുട്ട, അതിലൊക്കെ ജസ്റ്റ് ഒരു ഒരു എന്താണ് ഓ ആ ചമ്മന്തി ജസ്റ്റ് അപ്ലൈ ചെയ്ത് തേച്ചിട്ട് കൊടുക്കും. ഇതാണ് അവിടുത്തെ സ്പെഷ്യാലിറ്റി. ബാക്കി കാര്യങ്ങൾ ചേരുന്നോടെ ചോദിക്കാം. ഇതാണ് ഓണർ കേട്ടോ. പേരെന്താണ്? അശോകൻ വൈദ്യർ. അതായത് വൈദ്യരുടെ കട എന്നാണ് അറിയപ്പെടുന്നത്. എങ്ങനെയാണ് തുടങ്ങിയത് കട? എത്ര ആളായി? വളരെയധികം വർഷങ്ങളായി. 1960 മുതൽ തുടങ്ങിയ കടയാണ്. 1960 ഓ തുടങ്ങിയ കടയാണ്. അന്ന് കടയിലുണ്ട്. ഓക്കെ, ഇത് യഥാർത്ഥ ലൊക്കേഷൻ വേണം. കരിമ്പാടം ഇപ്പൊ ഒരു 10-15 വർഷമായിട്ടാണ് വ്യാപകമായ രീതിയിൽ പിള്ളേരൊക്കെ ഇത് അറിയാൻ വാട്സപ്പിലൊക്കെ ഇടയിൽ അങ്ങനെയൊക്കെ അങ്ങനെ ലക്ഷ്മി നായർ വന്ന് ഫോട്ടോ എടുക്കുകയും ഒക്കെ ചെയ്ത് അങ്ങനെ അത് കൂടുതൽ വ്യാപകമായി. അതിനുശേഷം അധികം ആൾക്കാർ വരാൻ തുടങ്ങി. ഓക്കെ, ഇതില് ചമ്മന്തി ഇല്ലേക്കണത്? കാന്താരി ചമ്മന്തി. കാന്താരി ചമ്മന്തി അത് നമ്മുടെ ഒരു ആയുർവേദത്തിന്റെ ഒരു കൂട്ടാണ്. അഷ്ടമൊക്കെ ചമ്മന്തി എന്ന് പറയും. 8 ഐറ്റം ഉണ്ടാവും. അതിൽ കാന്താരി ഇഞ്ചി പിന്നെ കുറച്ച് ആയുർവേദ മരുന്നുകളാണ്. അതൊന്നും പുറത്ത് സീക്രട്ട് ആണ്. അതൊന്നും പുറത്ത് വരില്ല. ചേട്ടന് മാത്രം സീക്രട്ട് ആണ്. വയറിന് നല്ല സുഖമായിരിക്കും. എത്ര കഴിച്ചാലും തേച്ച് പോയിക്കോളും. വേറെ യാതൊരു സൈഡ് എഫക്ട് ഒന്നും ഉണ്ടാവില്ല. സൈഡ് എഫക്ട് ഒന്നുമില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം വെച്ചാൽ ഒരാൾ ഒരു മുട്ടയിൽ എങ്ങനെ പോലും മൂന്ന് ഇപ്പൊ ആ പിള്ളേർ ഇടില്ലേ, മൂന്ന് നാല് മുട്ട കഴിച്ച് പോയി അകലെന്നൊക്കെ പിള്ളേരാ. അപ്പൊ ഇത് തേച്ച് പോയി വയറ് യാതൊരു ആൾക്കാർ വരാറുണ്ട്. പയ്യപ്പെടുന്നു. ഇപ്പൊ അങ്ങനെ തിരുവനന്തപുരത്ത് വരെ പിള്ളേർ വരാറുണ്ട്. അവരാരെങ്കിലൊക്കെ ഈ എറണാകുളത്തൊക്കെ ബന്ധുക്കൾ ഉണ്ടാവും. ആ കൂട്ടത്തിൽ വാട്സപ്പ് കണ്ടിട്ട് വരുമ്പോ ആ കൂട്ടത്തിൽ വന്ന് കഴിച്ചിട്ട് പോകും. ഇങ്ങനെ എന്നാണ് ഈ മിനിയാന്നാണ് വയനാട്ടിൽ നിന്ന് ടീം വന്നത്. വയനാട്ടിൽ നിന്ന് വന്നല്ലേ? ആ വന്നു. അപ്പൊ അവർക്ക് ഇവിടെ അവിടെ ഈ പരിപാടി ഉണ്ട്. കാന്താരി ചമ്മന്തി ഇല്ല നോക്കുന്നു. മുട്ട പുഴുങ്ങിട്ട് സാധാരണ മുളക് പൊടി ഇട്ട് കൊടുക്കും. അങ്ങനെ പരിപാടി ഉണ്ട്. ഇത് കാന്താരി ചമ്മന്തി അവർക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഓക്കെ, അവര് പാർസൽ ഇവിടെ എങ്ങനെ കോഴിമുട്ട? കോഴിമുട്ട ഉണ്ട്, താറാമുട്ട ഉണ്ട്, കാടാമുട്ട ഉണ്ട്. കാടാമുട്ട കോഴിമുട്ട നാടനാണ്. നാടന് 12, പരവിന് 10, പിന്നെ താറാവ് നാടനാണ് 15 രൂപ. കോഴിമുട്ട അല്ല, കാടമുട്ട 5 രൂപ. ഒക്കെ നാടൻ മുട്ടകളാണ്. ഓക്കെ, ചമ്മന്തി ഉണ്ടാക്കിയിരിക്കാൻ പാട് അല്ലേ? ഇങ്ങനെ കൈയൊക്കെ പോയിന്ന് കൊടുക്കാം. 3 മണിക്കാണ്, 4 മണിക്കാ? 3 മണിയാകുമ്പോൾ തുടങ്ങും. ഇന്ന് ഇന്ന് പിന്നെ താമസിക്കാറില്ലേ. ഓക്കെ, പിന്നെ നമ്മുടെ സ്പെഷ്യലായിട്ട് നമ്മ ആയുർവേദ വിപ്രണ്ടാക്കി നടന്നതിന് സർബത്തുണ്ട്. ഓ, അതായത് നല്ല ടേസ്റ്റ് ആയിരിക്കും. നടന്നേണ്ടി അങ്ങനെ ഏലക്കായ അങ്ങനെ ഒരു സാധനങ്ങളൊക്കെ ചേർന്നത്. പിന്നെ അതുപോലെ സംഭാരം, സംഭാരത്തിൽ നമ്മൾ ഈ കാന്താരി ചമ്മന്തിയുടെ ഇത് പോകുന്നത്. അതാണ് കേട്ടോ നാടൻമുട്ടയായിട്ട്. നാടൻമുട്ടയ്ക്ക് അത്ര ആളുണ്ടാവുള്ളൂ. വരവാണ് വലിച്ചിരിക്കും. നാടൻമുട്ടല്ലേ? ആ, നാടൻമുട്ട കഴിക്കുമ്പോൾ അറിയാതെ നാടൻമുട്ട മാത്രം ചെയ്യാറുള്ളല്ലേ. ആ, നാടൻമുട്ട താറാവ. എന്തോ താറാവ് നടണം. താറാവുണ്ട്, കോഴിയുണ്ട്, കാടിയുണ്ട്. ഇത് കോഴിവണ്ടി ഉണ്ടോ? നാടൻ കോഴിവണ്ടിയാണ്. കോഴിവണ്ട സെയിം അകത്ത് കേക്കണ ചമ്മന്തിക്ക് ഒന്ന് തന്നെ മുട്ട വ്യത്യാസം ഉണ്ടോ? ഇപ്പം ആ ഒരു താറാവും കഴിച്ച് പിന്നെ ഒരു കോഴിയും കഴിച്ച് ഇനി കാടവട്ട. കാടവട്ട ഉണ്ടോ? അതെ, ഈ കൈരിക്കാണ് കാടവട്ട. 5 രൂപയുള്ളൂ. കാടവട്ട കൊണ്ട് ട്രൈ ചെയ്യണേ. അതായത് ഇങ്ങനെ വട്ടം പൊളിച്ച് മുറിച്ചിട്ട് അതിന്റെ ഇതേമാതിരി കാന്താരി ചമ്മന്തി കൽപ്പണിക്കാരി കുത്തി. എത്ര സിമ്പിളാണ്. പക്ഷെ ചമ്മന്തിയുടെ രഹസ്യം ഒരിക്കലും ആ ചേട്ടൻ പറഞ്ഞതല്ലേ. കാരണം വേറെ ഒന്നുമില്ല, പുള്ളിയുടെ ട്രേഡ് സീക്രട്ട് ആണ് അല്ലേ? അതെ. ഇതാണ് കാടവട്ട. എത്ര ഉള്ളു? വെള്ളം കുടിക്കും. ഈ ചമ്മന്തി കാരണം അന്ന് ഞങ്ങൾ ഈ പച്ചമരുന്ന് ഈ അരിഷ്ടം കഷായം എണ്ണ കുഴമ്പൊക്കെ ഉണ്ടാക്കും. അപ്പൊ ഞങ്ങളൊരു 4-5 പേരുണ്ടാവും. അപ്പൊ ഞങ്ങൾക്ക് ഉച്ചഭക്ഷണത്തിന് അരി വെച്ച് കഴിഞ്ഞാല് ഇത്തിരി മോരുണ്ടാവും. മോര് പ്രധാനമായിട്ട് ഈ കറി ഉണ്ടാകും, ഈ ചമ്മന്തി. അപ്പൊ അതിനകത്ത് നല്ല പാങ്ങാടി വെള്ളൊക്കെ നമ്മളെ അടുത്ത് വന്നില്ല. അപ്പൊ ആദ്യം നിന്നുള്ള ആ ചേരുവകളൊക്കെ ചേർത്ത് കാന്താരികളൊക്കെ ഇഷ്ടംമാരുള്ള സ്വന്തമാണ്. കാന്താരികൾ പറിച്ച് ഇഞ്ചൊക്കെ പറിച്ച് കഴിയൊക്കെ എടുത്ത് ചെറുതായിട്ട് അരഞ്ഞ്. അന്ന് മിക്സിയൊന്നുമില്ല. അത് നമ്മൾ ഗുളിയ ഗുളിയ അരക്കുന്ന കല്ലുണ്ട് ആട്ടുകൽ പോലത്തെ. അതിനകത്ത് ഞങ്ങൾ അരച്ച് താനെടുത്ത് കഴിച്ചു.
അങ്ങനെയാണ് ഈ ചമ്മന്തി ഞങ്ങൾ മാത്രം ഉപയോഗിക്കുന്നത്. അപ്പൊ അങ്ങനെയാണ് ഈ ചമ്മന്തിയുടെ ഉണ്ടാക്കിയതിന്റെ കാരണം. അതാണ് ഇതിലെ രഹസ്യല്ലേ? അത് ചെന്ന 1970 60 ചമ്മന്തിയുടെ ഭക്ഷണം കഴിക്കാൻ ഉണ്ടാക്കിയ ചമ്മന്തി ഇന്ന് ട്രെൻഡിങ് ആയി. ആൾക്കാരൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു, കാരണം വേറെ കൃത്രിമങ്ങളൊന്നുമില്ലല്ലോ. രസം കഴിച്ചിട്ടല്ല എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്നത്, കാരണം ചമ്മന്തി നല്ല ഇഷ്ടപ്പെടുന്നുണ്ട്. എരിവ് പക്ഷെ എരിവുണ്ടോ? കാന്താരിയല്ലേ, സ്വന്തമായിട്ട് കൃഷി ചെയ്യുന്നില്ല. പിന്നെ ഇവിടുത്തെ വെറൈറ്റി സംഭവം ഉണ്ടോ? മറ്റേ നമ്മുടെ നാടൻ നിറഞ്ഞീണ്ടി സർവത്തുണ്ട്, അതൊന്ന് പിടിച്ചു നോക്കാനെ. ഇതാണ് നിറകീണ്ടി സർവത്ത്, ഇതാണല്ലേ. നിറവേണ്ടി കഷായം വെക്കും. രാവിലെ നമ്മൾ പഞ്ചസാര പാവ് വെച്ച് പാവ് പതിഞ്ഞ് മുങ്ങിക്കേണ്ട സമയത്ത് നമ്മൾ കഷായം വെച്ചിട്ട് പഞ്ചസാര കിട്ടിയിട്ട് അത് കുറച്ച് വറ്റിച്ചു വറ്റിച്ച് കുറേ എടുത്തിട്ടാണ് നമ്മൾ കുത്തിനകത്താക്കി ഇത് കൊടുക്കുന്നത്. അപ്പൊ ചേടൻ തന്നെയാണ്? ആ ഞാൻ തന്നെ. ചേടൻ പറഞ്ഞത് വെള്ളത്തിൽ കുടിക്കാന്ന് പറഞ്ഞത്. വെള്ളത്തിലല്ല, വെള്ളത്തിൽ വെള്ളത്തിൽ തന്നെ കുടിക്കണം. സോഡയിൽ കുടിച്ചിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞത്. കാര്യമില്ലാതല്ല, ടേസ്റ്റ് ഇടണമെങ്കിൽ വെള്ളത്തിൽ കുടിക്കണം. അതിന്റെ ഓറിജിനാലിറ്റി ഇടണമെങ്കിൽ വേണം. അതേപ്പറ്റി കുടിച്ചു നോക്കി അപ്പറിയാൻ സാധിക്കും. ഞാൻ പറയണത് സത്യമാണെന്നല്ലേ. ഇതാണ്ടെന്നതിന്റെ സർവത്ത് വെള്ളത്തിലാണ്, വെള്ളത്തിൽ കുടിച്ചാൽ സൂപ്പർ വളം. നല്ല മധുരം ഉണ്ടോ? സ്വന്തം ഉണ്ടാക്കാണ്, നമുക്ക് അറിയാവുന്ന പണിയാണല്ലോ. കൊള്ളാടാക്കിട്ടുള്ളതാണ് നോർത്ത് ഓറോയിലാണ്, കരിമ്പാട് അവിടെ നിന്ന് പോയി. അപ്പൊ എല്ലാരും പറഞ്ഞുതരും, പിന്നെ നമ്മുടെ വൈദ്യരുടെ എവിടെ നിന്ന് ചോദിച്ചാലും പറഞ്ഞുതരും. അപ്പൊ എല്ലാരും ഒന്ന് ട്രൈ ചെയ്യുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പൊ എല്ലാവർക്കും